പൊന്മുടിയിലെ കല്ലാർ മൊട്ടൻമൂട് കോളനിയിലെ ലക്ഷ്മിക്കുട്ടിയെ പരിചയപ്പെടാം. വിഷം തീണ്ടൽ ഉൾപ്പെടെയുള്ള നിരവധി അസുഖങ്ങൾക്ക് പ്രതിവിധിയുമായി എത്തിയിരിക്കുകയാണ് ഈ 73-കാരി. നമുക്ക് ലക്ഷ്മിക്കുട്ടിയെ പരിചയപ്പെടാം. പാമ്പുകടിയേറ്റ 200-ഓളം പേരെയാണ് ലക്ഷ്മിക്കുട്ടി വിഷചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളും വൈദ്യരമ്മയുടെ വീട്ടുമുറ്റത്ത് തന്നെയുണ്ട്. 500-ലേറെ മരുന്നുകളുടെ കുറിപ്പടികളും കാണാപ്പാടം. നമുക്കിത് അത്യാവശ്യം വിഷപ്പച്ച എന്ന് പറയും. മൂർക്കന മരമണ്ടലിയൊക്കെ പറ്റിച്ചാലേ അതിൻ്റെ മോന ഒടിഞ്ഞ് വ്രണത്തിലിരിക്കും. അത് അരച്ച് വെച്ചാൽ അത് തനിയെ ഊരി ഇറങ്ങും. കടലാടി, വൻകടലാടി നാവശത്തിന് ഉള്ളിൽ കുടിക്കുകയും മുറിവിൽ തേക്കുകയും ചെയ്യും. മഞ്ഞ കൈ തോന്നി. ഇത് പിന്നെ മൂക്കിൽ ഒഴിച്ചാൽ മണ്ടയിലെ കപക്കെട്ടൊക്കെ മാറും. വിഷചികിത്സയിലെ പ്രാഗൽഭ്യത്തിന് 1995 സംസ്ഥാന സർക്കാരിൻ്റെ വൈദ്യരത്നം പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ഈ അമ്മയെ തേടിയെത്തി. ചികിത്സയ്ക്കും നാട്ടറിവുകൾ ശേഖരിക്കുന്നതിനുമായി വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പേർ ഇവിടെയെത്തുന്നു. നാട്ടുവൈദ്യത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ലക്ഷ്മിക്കുട്ടിയുടെ അറിവ്. ഫോക്ലോർ അക്കാദമിയിലെ വിസിറ്റിംഗ് പ്രൊഫസർ കൂടിയാണ് ഈ 8-ാം ക്ലാസ്സുകാരി. അഖിലേന്ത്യാ തലത്തിൽ ആയുർവേദ ഇതുണ്ടല്ലോ പ്രദർശനം, അപ്പോഴും അടയാറ് പോയി തമിഴ്നാട് ഒരാഴ്ച. അറിയണ വിഷയത്തിന് എല്ലാത്തിനും വിളിക്കും, പോവും. എൻ്റെ എനിക്ക് അറിവുള്ളത് പറയാം, പറയുമ്പോൾ അത് എല്ലാവരും സമ്മതിക്കും. ശരിയാണ്. സാഹിത്യത്തോടുമുണ്ട് വൈദ്യരമ്മയ്ക്ക് കമ്പം. കഥകളും കവിതകളും ലേഖനങ്ങളുമെല്ലാം ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് വഴങ്ങും. മലയാളം മാത്രമല്ല സംസ്കൃതം, ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകളിലും പ്രഗത്ഭയാണിവർ. കാട്ടാക്കട മുരുകൻ പറഞ്ഞത് നമുക്കെല്ലാം തിമിരം. ഞാൻ കണ്ടപ്പോൾ നമുക്ക് തിമിരമല്ല, നമുക്കെല്ലാം പൈത്യം. നാടിനാണോ പൈത്യം, ഇനി നാട്ടാർക്കാണോ പൈത്യം. രാജി പുതുക്കുടി, ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.